അൻപത് നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഈശോയെ പരിഹസിച്ചുകൊണ്ട് പടയാളികൾ പറഞ്ഞ ഒരു വചനമാണ്. കുരിശിൽ കിടന്ന ഈശോയെ നോക്കിക്കൊണ്ട് പടയാളികൾ പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. ഒരു വ്യക്തിയുടെ ഏറ്റവും നിസ്സഹായമായ അവസ്ഥയിൽ ആ വ്യക്തിയെ പരിഹസിക്കുക എന്ന് പറയുന്നത് ക്രൂരതയുടെ അങ്ങേയറ്റമാണ്. നമ്മൾ കണ്ട ആ വചനം നമ്മൾ കൂടുതൽ ചിന്തയ്ക്ക് വിഷയീഭവിക്കുക. ഈശോയെ സംബന്ധിച്ച് ഏറ്റവും ദയനീയമായ ഒരവസ്ഥയിലാണ് പടയാളികൾ ഈശോയെ പരിഹസിക്കുക. തീർത്തും അപഹാസ്യനായി ക്രൂരമർദ്ദനങ്ങളേറ്റ് പരിഹാസ്യതനായി കുരിശിൽ കിടന്ന ഈശോയെ നോക്കിക്കൊണ്ട് പടയാളികൾ പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആ വെല്ലുവിളിയെ ക്രിസ്തു എങ്ങനെ നേരിട്ടു എന്നുള്ളതാണ്. ഒരിക്കൽ ഒരു കടൽ തീരത്തുകൂടി ഒരു ഗുരുവും രണ്ട് ശിഷ്യന്മാരും കടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് അപ്രതീക്ഷിതമായി ഒരു വ്യക്തി വന്ന് ഈ ഗുരുവിനെ കണ്ടമാനം അപഹസിക്കാനും ചീത്ത വിളിക്കാനും തുടങ്ങി, പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെ തന്നെ. എന്നാൽ ഗുരു മൗനമായി അതിനെ നേരിട്ടു. ഗുരു ഒന്നും സംസാരിച്ചില്ല, ഒന്നും എതിർത്തു പറഞ്ഞില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഗുരു ഒന്നും പ്രതികരിക്കാത്തതിനാലാവണം ആ മനുഷ്യൻ ഗുരുവിനെ വിട്ട് അകന്നുപോയി. ഗുരുവും ശിഷ്യന്മാരും തനിച്ചായപ്പോൾ ശിഷ്യന്മാർ ഗുരുവിനോട് ചോദിച്ചു, ഗുരു എന്തുകൊണ്ടാണ് കാര്യമില്ലാത്ത കാര്യത്തിന് അങ്ങയെ ഇത്രമാത്രം അപഹസിച്ചിട്ടും അങ്ങൊന്നും മിണ്ടാതിരുന്നു? ഉടനെ ഗുരു കടലിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ ആ തിരമാലകൾ കാണുന്നില്ലേ? ഈ തിരമാലകൾ കരയിലേക്ക് വരുമ്പോൾ നെഞ്ചു വിരിച്ച് നമ്മളതിനെ നേരിട്ടാൽ നമ്മൾ മറിഞ്ഞു വീഴും. അതേസമയം തിരമാലകൾ വരുമ്പോൾ നമ്മൾ കുനിഞ്ഞുകൊടുത്താൽ നമ്മൾ സുരക്ഷിതായിരിക്കും. കുരിശിൽ കിടന്ന ഈശോയുടെ മൗനം, അപഹസിക്കുമ്പോഴും വെല്ലുവിളിക്കുമ്പോഴും ഈശോയുടെ മൗനം ഇന്ന് ലോകത്തിനുള്ള ഏറ്റവും വലിയൊരു പാഠപുസ്തകമാണ്, ഒരു ചൂണ്ടുപലകയാണ്. രാജ്യങ്ങൾ തമ്മിൽ വെല്ലുവിളിക്കുമ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വെല്ലുവിളിക്കുമ്പോഴും കുടുംബങ്ങളിൽ വ്യക്തികൾ തമ്മിൽ വെല്ലുവിളിക്കുമ്പോഴും, എന്തിനു പറയണ്ടു, വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ വെല്ലുവിളികൾ നിറയുമ്പോൾ കുരിശിൽ കിടന്ന് തന്നെ വെല്ലുവിളിച്ചവരുടെ മുമ്പിൽ മൗനമായി നിൽക്കുന്ന ഈശോയുടെ ചിത്രം നമുക്കും ഈ നോമ്പ് കാലത്ത് ഒരു പരിചിന്തനത്തിന് വിഷയമായി ഭവിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ പാഠപുസ്തകമാണ്.